ബിടെക് കെമിക്കൽ എഞ്ചിനീയറിംഗിൻ്റെ ഉള്ളടക്കവും സാധ്യതകളുമാണ് നമ്മൾ പരിശോധിക്കുന്നത്. പ്രൊഡക്ഷൻ മേഖലകളിലുള്ള പ്രൊഡക്ഷൻ പ്ലാന്റുകളിൽ ധാരാളം അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള അസംസ്കൃത വസ്തുക്കൾ ഒരുപാട് പ്രോസസ്സിങ്ങുകൾക്കും കെമിക്കൽ റിയാക്ഷനുകൾക്കും വിധേയമായതിനു ശേഷമാണ് ഒരു പ്രൊഡക്റ്റായി മാറി പുറത്തു വരുന്നത്. ഇങ്ങനെയുള്ള പ്രൊഡക്ഷൻ പ്ലാന്റുകളുടെ കെമിക്കൽ റിയാക്ഷനുകളും മറ്റ് ഓപ്പറേഷനുകളും ഡിസൈൻ ചെയ്യുക, അതിൻ്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസിൽ പ്രവർത്തിക്കുക തുടങ്ങിയ മേഖലകളിലാണ് ഒരു കെമിക്കൽ എഞ്ചിനീയറിൻ്റെ തൊഴിൽ സാധ്യതകൾ. റിഫൈനറികൾ, പെട്രോകെമിക്കൽ കമ്പനികൾ, ഫുഡ് പ്രോസസ്സിംഗ് കമ്പനികൾ, ലെതർ മാനുഫാക്ചറിംഗ് കമ്പനികൾ എന്നീ മേഖലകളിലെല്ലാം ഒരു കെമിക്കൽ എഞ്ചിനീയറുടെ സേവനം ആവശ്യമാണ്. ഇതുപോലെയുള്ള പ്രോസസ്സിംഗ് കമ്പനികളുടെ, മാനുഫാക്ചറിംഗ് കമ്പനികളുടെ എനർജി മാനേജ്മെൻറ്റ്, അവിടെയുള്ള കെമിക്കൽ സേഫ്റ്റി ആസ്പെക്ട്സുകൾ നിയന്ത്രിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നേതൃത്വം കൊടുക്കേണ്ടത് കെമിക്കൽ എഞ്ചിനീയേഴ്സാണ്. ബിടെക് കെമിക്കൽ എഞ്ചിനീയറിംഗ് എന്നുള്ളത് ഒരു 4 വർഷത്തെ ഡിഗ്രി കോഴ്സാണ്, പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സാണ്. കെമിക്കൽ എഞ്ചിനീയറിംഗിൻ്റെ തത്വങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വിശാലമായ അടിത്തറയും പ്രോസസ് ഡിസൈൻ, മെറ്റീരിയൽ സയൻസ്, തെർമോഡൈനാമിക്സ് തുടങ്ങിയ വിവിധ മേഖലകളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവും നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബിടെക് കെമിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇന്ധനങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, ഭക്ഷണം, പ്ലാസ്റ്റിക്കുകൾ, മറ്റു ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ വൈവിധ്യമാർന്ന നിർമ്മാണ മേഖലകളിൽ കെമിക്കൽ എഞ്ചിനീയർമാർ ഉൾപ്പെടുന്നു. രാസപ്രക്രിയകൾ വികസിപ്പിക്കുന്നതിനും ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനും ആവശ്യമായ സേവനങ്ങളും കെമിക്കൽ എഞ്ചിനീയർമാരാണ് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ഒരു കെമിക്കൽ എഞ്ചിനീയർക്കുള്ള തൊഴിലവസരങ്ങൾ, അത് പ്രോസസ്സിംഗ് എഞ്ചിനീയർ ആയിട്ടുണ്ട്, പ്രൊഡക്ഷൻ എഞ്ചിനീയർ, ഗവേഷണ വികസന എഞ്ചിനീയർ, ഡിസൈൻ എഞ്ചിനീയർ, മെറ്റീരിയൽസ് എഞ്ചിനീയർ, ക്വാളിറ്റി കൺട്രോൾ എഞ്ചിനീയർ, ക്വാളിറ്റി അഷ്വറൻസ് എഞ്ചിനീയർ, പെട്രോകെമിക്കൽ എഞ്ചിനീയർ, ഫാർമസ്യൂട്ടിക്കൽ എഞ്ചിനീയർ, ഇങ്ങനെ തുടങ്ങിയ തസ്തികകളിലാണ് ഒരു കെമിക്കൽ എഞ്ചിനീയർ ജോലിയെടുക്കുന്നത്. ഈ 4 വർഷത്തെ ബിടെക് കെമിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സിലൂടെ പ്രധാനമായും ജനറൽ കെമിസ്ട്രി, ഓർഗാനിക് കെമിസ്ട്രി, തെർമോഡൈനാമിക്സ്, സോളിഡ്സ് ആൻഡ് ഫ്ലൂയിഡ് മെക്കാനിക്സ്, കെമിക്കൽ റിയാക്ഷൻ എഞ്ചിനീയറിംഗ്, പ്രോസസ് ഡിസൈൻ, ഹീറ്റ് ആൻഡ് മാസ് ട്രാൻസ്ഫർ എഞ്ചിനീയർ തുടങ്ങിയ സബ്ജക്റ്റുകളാണ് കൂടുതലായും പഠിക്കുന്നത്. ഈ 4 വർഷത്തെ കെമിക്കൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയാൽ കോർ കമ്പനികളിൽ റിലയൻസ്, ടാറ്റ കെമിക്കൽസ്, ആദിത്യ ബിർള ഗ്രൂപ്പ്, ITC, GSK പോലെയുള്ള മൾട്ടിനാഷണൽ കോർ കമ്പനികളിൽ കെമിക്കൽ എഞ്ചിനീയർ ആയിട്ടുള്ള ജോലി സാധ്യതകളുണ്ട്. ഇതുകൂടാതെ പബ്ലിക് സെക്ടറുകളിൽ, പബ്ലിക് സെക്ടർ കമ്പനികളിൽ ഗേറ്റ് എക്സാമിനേഷനിലൂടെ, ഗേറ്റിൻ്റെ സ്കോർ വഴി നടത്തുന്ന അഭിമുഖത്തിലൂടെ പബ്ലിക് സെക്ടർ കമ്പനികളിൽ ജോലി സാധ്യതകളും കെമിക്കൽ എഞ്ചിനീയർമാർക്കുണ്ട്. റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് മേഖലകളിലും ജോലി സാധ്യതകളുണ്ട്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഇന്ത്യയിലും വിദേശത്തുമുള്ള വിവിധ യൂണിവേഴ്സിറ്റികളിൽ കെമിക്കൽ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട കോഴ്സുകളിൽ MTech MS പ്രോഗ്രാമുകൾ ചെയ്യാവുന്നതാണ്. അതുപോലെ വിവിധ IITകളും NITകളും IISയും എല്ലാം കെമിക്കൽ എഞ്ചിനീയേഴ്സിനായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സുകളും നടത്തി വരുന്നുണ്ട്. കെമിക്കൽ എഞ്ചിനീയറിംഗ്, ബയോടെക്നോളജി, എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗ്, ഫുഡ് ആൻഡ് ബിവറേജസ്, മെറ്റീരിയൽ സയൻസ് പോലുള്ള വിവിധ മേഖലകളിൽ നിരവധി സംരംഭകത്വ സാധ്യതകളും കെമിക്കൽ എഞ്ചിനീയർമാർക്കുണ്ട്. ബിടെക് കെമിക്കൽ എഞ്ചിനീയറിംഗിൽ അഡ്മിഷൻ നേടണമെങ്കിൽ +2 സയൻസ് ഗ്രൂപ്പ് എടുത്ത് പൂർത്തിയാക്കി ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എന്നീ സബ്ജക്റ്റുകൾക്ക് കുറഞ്ഞത് 45% മാർക്കോടുകൂടി വിജയിക്കുന്ന കുട്ടികൾക്ക് JEE എൻട്രൻസ് എക്സാമിനേഷൻ വഴി ഓൾ ഇന്ത്യ തലത്തിലുള്ള NIT IIT കളിലും അതുപോലെ കീം എൻട്രൻസ് എക്സാം വഴി കേരളത്തിലെ വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിലും അഡ്മിഷൻ നേടാവുന്നതാണ്.